അപ്പോൾ നമ്മൾ പോകുന്നത് മുണ്ടക്കയം ഭാഗത്തേക്കാണ്. കോട്ടയം ജില്ലയിലെ മുണ്ടക്കയം, കൊക്കയാറ്, ഏന്തയാറ്, അതേപോലെ അങ്ങനെയുള്ള കുറച്ച് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളും അതേപോലെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന പ്രവൃത്തികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ശ്രമമാണ്. അപ്പോൾ ഏകദേശം ഒരു 30ഓളം വളണ്ടിയേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പോയിട്ട് അവിടെയുള്ള നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് അസസ് ചെയ്തിട്ട് അവരെ ഇങ്ങോട്ട് വിടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഓൾമോസ്റ്റ് ഒരു 2 വീക്ക് നമ്മൾ എങ്ങനെയാലും മുണ്ടക്കയം ഭാഗത്ത് ഉണ്ടാവും. അപ്പം ഇനീഷ്യൽ റെസ്ക്യൂ ആൻഡ് റിലീഫ് പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ മുണ്ടക്കയത്തേക്ക് ഇപ്പം വണ്ടി കയറുന്നത്. അപ്പോൾ സൊലൈസ് ഫൗണ്ടേഷൻ്റെ കീഴിലാണ് നമ്മൾ ഈ വളണ്ടിയർ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. അവിടെ പോയാൽ എന്തൊക്കെയാണ് ചെയ്യാനുള്ളതെന്ന് അറിയുള്ളൂ. ഏറ്റവും കൂടുതൽ ആളുകൾ കഷ്ടപ്പെടുന്ന ഒരു ഏരിയ കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആവുന്നത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാമെന്നുള്ള രീതിയിലാണ് പോകുന്നത്. ഓൾമോസ്റ്റ് വീടുകളുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് ഇനി എന്തെങ്കിലും നമ്മളുടെ ആവശ്യങ്ങളുണ്ടോ എന്നുള്ളത് അവിടെ പോയിട്ട് മനസ്സിലാക്കണം. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് പ്രവർത്തനങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, ഫ്ലഡ് അഫക്റ്റഡ് ആയിട്ടുള്ള അതേപോലെ ലാൻഡ് സ്ലൈഡ്സിൽ വിക്ടിംസ് ആയിട്ടുള്ള ആളുകളുടെ ഫാമിലി മെമ്പേഴ്സിന് സൈക്കോ സോഷ്യൽ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത് ഡ്രിങ്കിങ് വാട്ടർ സോഴ്സുകളുടെ ഡിസിൻഫെക്ഷനാണ്, ക്ലോറിനേഷൻ പോലെയുള്ള പ്രവർത്തനങ്ങൾ. പിന്നെ ക്ലീനിങ് ബാക്കിയുണ്ടെങ്കിൽ അത് ചെയ്യണമെന്നുണ്ട്. അതേപോലെ കുട്ടികളെ എൻഗേജ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ്. ഇത്രയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിനേക്കാൾ ഉപരി എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുകയാണെങ്കിൽ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യും. ഓൾമോസ്റ്റ് 30ഓളം വളണ്ടിയേഴ്സ് നമ്മൾക്ക് കീഴിൽ വരുന്നുണ്ട്. അപ്പോൾ അവരെ ക്രിയാത്മകമായിട്ട് ഒരു 2 വീക്കെങ്കിലും ഏറ്റവും മിനിമം ആ ഒരു പ്രദേശത്തിന് വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ. തൃശ്ശൂർ എത്തുന്നതിന് മുമ്പുള്ള മനോഹരമായ കാഴ്ചയാണ്. ദൂരെ ട്രാക്ടറൊക്കെ പൂട്ടുന്നത് കാണാം. നമുക്കറിയാം 2018-19 ഫ്ലഡിൻ്റെ സമയത്ത് ഒരുപാട് പേര് പരസ്പരം സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ട് ഇറങ്ങിയിരുന്നു. പക്ഷേ 21-ൽ നമുക്കറിയാം കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം മണ്ണിടിച്ചിലുണ്ടായതുകൊണ്ട് ഇതൊരു വലിയ ഒരു ഒരു അടിയന്തരാവസ്ഥയായിട്ട് ആളുകൾക്ക് ഫീൽ ചെയ്യാത്തതുകൊണ്ടും അത്രയ്ക്ക് അങ്ങോട്ടുള്ള സഹായങ്ങളൊന്നും മുണ്ടക്കയം ഭാഗത്തേക്കൊന്നും എത്തുന്നില്ല. ക്ലീനിങ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും ആളുകൾ വരുന്നുണ്ടെങ്കിൽ പോലും അവരുടെ റീഹാബിലിറ്റേഷൻ ആയിട്ട് ബന്ധപ്പെട്ട് ഇനീഷ്യേറ്റീവ്സ് ഒക്കെ എടുക്കാൻ പറ്റിയ ആളുകൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. ലാർജ് സ്കെയിലിൽ ഈ വീട് നഷ്ടപ്പെട്ട ആളുകൾക്കുള്ള വീടുകൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പം നമുക്കിതിൽ ചെയ്യാൻ പറ്റാവുന്നത് ചെറിയ ചെറിയ കാര്യങ്ങൾ വോളണ്ടിയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹ്യൂമൻ റിസോഴ്സ് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് തലത്തിലൊക്കെ ഒരു ലാർജ് സ്കെയിൽ ലെവലിലൊക്കെ നടക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ചെറിയൊരു വളണ്ടിയർ ആക്ടിവിറ്റീസൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നു. അപ്പം ഇതിൽ ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ നമ്പറൊക്കെ താഴെ കൊടുക്കാം. ഓക്കെ. തൃശ്ശൂരാണുള്ളത്. അപ്പോൾ ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ പോകാനാണ് പരിപാടി. ഒരു ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട് കല്യാണം കൂടാൻ പോയി. അപ്പോൾ നല്ല കട്ട പോസ്റ്റ് കിട്ടിയിരിക്കുകയാണ്. മൂവാറ്റുപുഴയാണ്.
അപ്പോൾ നമ്മുടെ റിസർച്ചിൻ്റെ ഒരു എത്തിക്കൽ കമ്മിറ്റി മീറ്റിംഗ് അതിൻ്റെ ഇടയിൽ കയറി വന്നു. എനിക്ക് ഡേറ്റ് എന്താണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഒരു ചായ കുടിച്ച് ഈ ഒരു ഷെഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അത്യാവശ്യം ഒരു റേഞ്ചൊക്കെ ഉള്ള ഒരു സ്ഥലം കിട്ടിയതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു. കോട്ടിക്കൽ പ്രദേശത്ത് ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള അവസ്ഥയാണ്. ഇത്രയും ഉയരത്തിൽ വെള്ളം പൊങ്ങി സൈഡിലുള്ള മരങ്ങളും വീടുകളെല്ലാം നശിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെ വെള്ളം ഒഴുകിയിട്ടുള്ളത്. ഇത് മണിമലയാറാണ്. ിലെ ഏളങ്കാട് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദൂരെ നോക്കിയാൽ കുറേ സ്ഥലത്ത് ഉരുൾ പൊട്ടിയതിൻ്റെ കാഴ്ചകൾ കാണാം. താഴെ പുഴ ഒഴുകിയത് കാണാം. ഏന്തയാറാണുള്ളത്. ഏന്തയാറിൽ പുഴ കരകവിഞ്ഞൊഴുകിയ ഭാഗമാണ് ഇതൊക്കെ. ദൂരെ മുകളിൽ കാണുന്നത് വാഗമൺ അല്ലേ? വാഗമണ്ണിൻ്റെ തങ്ങൾപ്പാറ ഭാഗത്തുള്ള കുന്നുകളാണ്. അവിടെയും ഒരുപാട് സ്ഥലത്ത് പൊട്ടിയത് ഇങ്ങനെ കാണാം. ഏന്തയാർ എളംകാടിലാണുള്ളത്. സിസിലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീ മരിച്ച സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ഒരു കോറി ശ്രദ്ധയിൽപ്പെട്ടത്. ഇത്രയും പാരിസ്ഥിതികമായിട്ടുള്ള ലോല പ്രദേശത്താണ് ഇങ്ങനെയുള്ള കോറികൾ കേരളത്തിൽ പല ഭാഗത്തും സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ യഥാർത്ഥമായിട്ടുള്ള കാരണങ്ങളെ കാണാതെ നമ്മൾ ഈ ഫ്ലഡ് വന്ന സമയത്ത് അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡ് വന്ന സമയത്ത് അവർക്കുള്ള റിലീഫുമായിട്ട് ഓടി നടന്നിട്ട് കാര്യമല്ല. ഇങ്ങനെയുള്ള യഥാർത്ഥ കാരണങ്ങൾ എന്താണ് എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്തേ മതിയാവും. അപ്പോൾ ഇത് ഏകദേശം ഇടുക്കി ജില്ലയുടെ ബോർഡറാണ്. ഈ മുകളിൽ കാണുന്ന കുന്നുകൾ വാഗമൺ ഏരിയയാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് വാഗമണ്ണാണ്. ഇവിടുന്ന് അങ്ങോട്ട് റോഡില്ല. അപ്പോൾ ഇത്രയും ഉയരത്തിൽ നിൽക്കുന്ന സ്ഥലത്ത്, ഇത്രയും എക്കോളജിക്കൽ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയിലാണ് ഇങ്ങനെയുള്ള കോറികൾ പ്രവർത്തിക്കുന്നത്. ഏലങ്കാട് റോഡിൻ്റെ അവസ്ഥയാണ്. വെള്ളം കുത്തി ഒലിച്ച് വന്നിട്ട് ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഇലക്ട്രിക് പോസ്റ്റൊക്കെ വീണ് കാണാം. ഇതാണ് പുഴ. ഇതിലൂടെ വെള്ളം ഒഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാവുന്നതാണ് എത്ര ഉയരത്തിൽ വെള്ളം ഒഴുകിയിട്ടുണ്ടെന്ന്. ഈ ഒരു കാഴ്ചയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവാം ഭീകരമായിട്ടുള്ളൊരു ഉരുൾപൊട്ടലാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇത്രയും കല്ലും മരങ്ങളും ഒക്കെ ഒലിച്ചു വന്നതാണ്. അപ്പുറത്ത് പുഴയാണ്. ഈ റോഡിൻ്റെ ഈ സ്ഥലത്ത് പോലും ഇത്രയും കല്ല് നിൽക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൻ്റെ ഫോഴ്സ് ഒന്ന് ആലോചിച്ച് നോക്കി. റോഡായിരുന്നു. ഇത്രയും ഭാഗത്തെ മണ്ണെല്ലാം ഒലിച്ചു പോയിട്ടുണ്ട്. താഴേക്ക് നോക്കിയാൽ കാണാം ഒക്കെ മണ്ണ് ഒലിച്ചു പോയ സ്ഥലങ്ങളാണ്.
NDR ഇളങ്കാട് ഭാഗത്ത് ഉരുൾ പൊട്ടിയത് ഇതിൻ്റെ മുകളിലാണ് ഒരു സ്ഥലം. അവിടുന്ന് വെള്ളം ഒലിച്ചു വന്നിട്ട് ഈ റോഡിലേക്ക് വന്നു. ഈ ഒരു പുഴയിലേക്ക് ചാടേണ്ട വെള്ളം നേരെ ഈ റോഡിലൂടെ, ഈ കാണുന്ന റോഡിലൂടെ അങ്ങോട്ട് നേരെ ഒഴുകി. റോഡ് ഓൾറെഡി പണിയിൽ നിൽക്കുന്ന റോഡായിരുന്നു. അതുകൊണ്ട് തന്നെ മണ്ണൊക്കെ ഒലിച്ചു പോയി, മണ്ണ് കല്ലെല്ലാം ഒലിച്ചു പോയി. താഴെയുള്ള സ്ഥലങ്ങളിലൊക്കെ നാശനഷ്ടങ്ങളുണ്ടായി. ഈ ഭാഗത്ത് ഇവിടെ കടക്കാത്തൊക്കെ വെള്ളം കയറി, അവിടെയൊക്കെ വെള്ളം കയറി അല്ലേ? ഇതിനകത്തെല്ലാം വെള്ളം കയറി. ഇതെല്ലാം ഇവരിപ്പോൾ ഇവിടെ താമസം ഈ വീട്ടുകാർ വീടാണ് ഇവർക്ക് നഷ്ടപ്പെട്ടത്. നമ്മൾ ബാങ്കുകാർ ഡോക്യുമെൻറ്റ്സ് ഉണക്കുന്ന ദൃശ്യമാണ്. കൂട്ടിക്കൽ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നന്ദിപോയ ഡോക്യുമെൻറ്റ്സ് എല്ലാം